മിസ്റ്റർ JBയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു LED VU മീറ്ററാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ നമുക്ക് തീർക്കാം. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് എറണാകുളം പള്ളിമുക്ക് ഇലക്ട്രോണിക് സ്ട്രീറ്റിലെ ഫെൻഡ ഇലക്ട്രോണിക്സിലാണ് നമ്മളിത് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 400 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. ഇത് ഡിജിറ്റൽ ടൈപ്പാണ് വരുന്നത്. ഇതിനകത്ത് കുറച്ച് മോഡ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ഒരു സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ അത് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും കത്തുക, അത് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് കത്തുക, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കത്തുക, അങ്ങനെ ഉള്ള രീതിയിൽ പല രീതിയിൽ ഇത് കത്തും. പ്രൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞ തന്നെ 400 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇപ്പോൾ ഓൺലൈനിലൊക്കെ നല്ല റേറ്റ് കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൈസായിട്ട് എനിക്ക് തോന്നി. നല്ല ക്വാളിറ്റിയുള്ള PCBയിലാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. കുറച്ച് അടുത്ത് നോക്കാം. കമ്പോണൻസ് ഒക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സോൾഡർ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി നല്ല കട്ടിയുള്ള PCBയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് വയറിങ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊരു പിൻ ആൻഡ് സോക്കറ്റ് ടൈപ്പാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അസംബ്ലി ചെയ്യുന്ന സമയത്തും ഇത് നമ്മൾ പാനൽ പിടിപ്പിച്ചപ്പോൾ നമ്മൾ സർവീസ് ചെയ്യുന്ന സമയത്തുമൊക്കെ ഈ പാനൽ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സർവീസ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിത് ഊരിയെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇവരിവിടെ വയറിങ് ഡീറ്റെയിൽ ആയിട്ട് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് കറക്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് 12 വോൾട്ട് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ വയർ എടുത്ത് വെച്ച് തന്നെ നമുക്ക് നോക്കാം. ഇതിൻ്റെ കണക്ഷൻ പോകുന്നത് ഇങ്ങനെയാണ് സോക്കറ്റിലേക്ക് ഈ പിന്ന് കയറുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് വരുന്നത് 12 വോൾട്ട് DC ആണ് ഇൻപുട്ടും കൊടുക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് വയർ വരുന്നത് 12 വോൾട്ടാണ്. ബ്രൗൺ വയർ എന്ന് പറയുന്നത് ഗ്രൗണ്ടാണ് വരുന്നത്. അപ്പം ബ്ലാക്ക് വയർ എന്ന് പറയുന്നത് +12 കൊടുക്കുക, ബ്രൗൺ എന്ന് പറയുന്നത് ഗ്രൗണ്ടാണ്. പിന്നെ വരുന്ന റെഡ് വയർ എന്ന് പറഞ്ഞാൽ LIN, അതായത് ലെഫ്റ്റ് ഓഡിയോ ഇൻപുട്ട്. ഓറഞ്ച് എന്ന് പറയുന്നത് ഗ്രൗണ്ട്, അതായത് ഈ ബ്ലാക്ക് തന്നെയാണ് ഈ ഗ്രൗണ്ട് തന്നെയാണ് ഈ ഗ്രൗണ്ടും. കുഴപ്പമില്ല, നമ്മുടെ ഓഡിയോയുടെ ഗ്രൗണ്ട് കൊടുക്കുക. അതായത് USB മൊഡ്യൂളിൽ നിന്ന് വരുന്ന ഗ്രൗണ്ട് നമ്മൾ ഈ ഓറഞ്ചിൽ കൊടുക്കുക, ലെഫ്റ്റ് റെഡിൽ കൊടുക്കുക. RIN എന്ന് പറയുന്നത് റൈറ്റ് ഇൻപുട്ടാണ്, അതായത് നമ്മുടെ യെല്ലോ വയറാണ് റൈറ്റ് ഇൻപുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓഡിയോ സിഗ്നൽ കൊടുക്കേണ്ടത് ഈ 3 വയറാണ്. റെഡ്, ഓറഞ്ച്, യെല്ലോ എന്ന് പറയുന്ന ഈ 3 വയറിൽ നമ്മൾ ഓഡിയോ ഇൻപുട്ട് കൊടുക്കുക. മറ്റേ നമ്മുടെ പവർ സപ്ലൈ ആണ് 12 വോൾട്ട്. ബ്ലാക്ക് തിരിഞ്ഞു പോരുത്. സാധാരണ ബ്ലാക്ക് വരുന്നത് ഗ്രൗണ്ടിലാണ്, പക്ഷേ ഇവിടെ ബ്ലാക്ക് എന്ന് പറയുന്നത് 12 വോൾട്ടാണ്, +12 വോൾട്ടാണ്. +12 വോൾട്ട് കൊടുക്കുക. ബ്രൗണിലാണ് നമ്മൾ ഗ്രൗണ്ട് കൊടുക്കേണ്ടത്. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നൈസായിട്ട് നമുക്ക് വർക്ക് ചെയ്യും. അപ്പം ഇതിൽ നമുക്ക് ആംബിയറിൻ്റെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. 12 വോൾട്ട് 5 ആംബിയറിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്കിത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാമറയിൽ, അതായത് ഫോണിൻ്റെ ക്യാമറയിൽ അതിൻ്റെ ഒരു ശരിക്കുള്ള എഫക്റ്റ് നമുക്ക് അറിയാൻ പറ്റില്ല. ഇതിൽ ഭയങ്കരമായിട്ട് വെട്ടം സ്പ്രെഡായി കിടക്കുന്ന പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ശരിക്കും അങ്ങനെയല്ല. കണ്ണടിക്കുന്ന രീതിയിലുള്ള ഒരു വെട്ടമോ കാര്യങ്ങളൊന്നുമില്ല ഇതിൽ. അങ്ങനെ വീഡിയോയിൽ നമുക്കങ്ങനെ തോന്നുന്നതാണ്. അപ്പോൾ ഓൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു 2 ചാനലും, അതായത് 2 സ്പീക്കറും ഓൺ ആണെന്ന് കാണിക്കുന്ന രീതിയിൽ ഒരു 2 ലൈറ്റ് കത്തും. അതവർ കൊടുത്തിട്ടുള്ളത് ബ്ലൂ ആണ്. അപ്പോൾ നമുക്ക് ഓഡിയോയിൽ നിന്ന് കൊടുത്ത് നോക്കാം, വർക്ക് ചെയ്യുന്ന നോക്കാം. പച്ച കത്തുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ താഴത്തെ ചാനലിൽ നമുക്ക് കത്തുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം ഞാനത് ഈ ഒരു സിഗ്നലിലേക്ക് തൊടുന്ന സമയത്ത്, ഗ്രൗണ്ടിങ് ചെയ്യുന്ന സമയത്ത് ഇത് കത്തുന്നതായിട്ട് കാണാൻ പറ്റും. എന്തായാലും നമുക്കിതൊന്ന് ഓഡിയോ കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ കണക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഫോണിൽ തന്നെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ആദ്യം ഒന്ന് ഓൺ ചെയ്യാം, പാട്ട് പ്ലേ ചെയ്യാം. അപ്പോൾ നമുക്കിത് ഓടുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ഭയങ്കരമായിട്ട് വെട്ടം തോന്നുന്നത് നമ്മുടെ ഈ ഒരു ഫോണിൻ്റെ ക്യാമറ ലെൻസിൽ ഒരുപാട് സ്ക്രാച്ച് ഉള്ളതുകൊണ്ടാണ് ഇത് ഒരുപാട് ലൈറ്റ് ഡിസ്പേഴ്സ്ഡ് ആയിട്ട് തോന്നുന്നത്. ഞാൻ നൈസായിട്ടൊന്ന് ലൈറ്റ് ഓഫ് ചെയ്തു. അപ്പോൾ ആ ഒരു ക്യാമറയിൽ ഒരുപാട് സ്ക്രാച്ച് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. പക്ഷെ അത് നേരിട്ട് കാണാൻ നല്ല രസമാണ്. നമുക്കിതിനകത്ത് മോഡ് സ്വിച്ച് ഒന്ന് മാറ്റി നോക്കാം. അതൊരു മോഡ് സ്വിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റാറ്റിക്കായിട്ട് ഡോട്ട് നമുക്ക് ആ ഒരു പീക്ക് ലെവൽ, അതായത് പീക്കിൽ വന്ന് നിൽക്കുന്ന ആ ഒരു ഡോട്ട് അവിടെ തന്നെ നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. നല്ല രസമുണ്ട് കാണാനായിട്ട്. അടുത്ത മോഡ് നോക്കാം. അടുത്ത മോഡിൽ കുറച്ചും കൂടെ
റണ്ണിങ് ആയിട്ട് തോന്നുന്നുണ്ട്. ആ ഒരു ഡോട്ട് കുറച്ചിട്ട് റണ്ണിങ് ആയിട്ട് തോന്നുന്നുണ്ട്. അവിടെന്ന് പറഞ്ഞാൽ ഇത് കൊള്ളാം. ഇത് DJ പോലെ ഉണ്ട് സംഭവം. ഓക്കെ, പാട്ട് തീർന്നെന്ന് തോന്നുന്നു. ഈ ഒരു മോഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലെഫ്റ്റ് ചാനൽ, ഇപ്പോൾ ഇത് ലെഫ്റ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ലെഫ്റ്റ് ചാനൽ ഇടത്തുനിന്ന് വലത്തേക്കും, താഴത്തെ ചാനൽ വലത്തുനിന്ന് ഇടത്തേക്കും കത്തുന്നുണ്ട്. അത് സംഭവം കൊള്ളാം. പിന്നെ വരുന്ന മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ മോഡാണ്. അപ്പോൾ ഇത്രയും മോഡ്സാണ്. ഒരു 4-5 മോഡ് നമുക്ക് 1 2 3 4 5 6, അപ്പോൾ 6 മോഡ് നമുക്ക് ഈ ഒരു ബോർഡിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ബോർഡിൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. 400 രൂപയാണ് പ്രൈസ്. ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നമ്മളൊരു കാസറ്റ് ഡെക്ക് ചെയ്യുന്നത് കൊണ്ട്, ഇതിനകത്ത് വെക്കുന്നത് കൊണ്ട് നമ്മൾ റിവ്യൂ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പം നല്ല രസമുണ്ട്. ഈ ഒരു സ്വിച്ചിൽ നമുക്ക് ജസ്റ്റ് മോഡ് ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാം. പക്ഷേ എപ്പോഴും മോഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ക്യാബിൻ അഴിക്കേണ്ടി വരും. അപ്പോൾ ഏതൊരു മോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡ് സെറ്റ് ചെയ്ത് വെക്കുക. ഭയങ്കരമായ വെട്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുണ്ട്. ഒരു ലേസർ ടൈപ്പ് വെട്ടം നമുക്ക് വരുന്നുണ്ട്, എങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ നമ്മളിവിടെ ക്യാബിനകത്താണ് വെക്കുന്നത്. ഞാൻ ജസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഇതിനകത്ത് വരുന്നത്. ഇത് ഇപ്പോഴും നമുക്ക് ആ ഒരു ക്യാമറയിലൊരു സുഖം കിട്ടുന്നില്ല, പക്ഷേ ഇത് നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ VU മീറ്റർ ഈ ഒരു പാനലിലേക്ക് നമ്മൾ ഘടിപ്പിക്കുന്നത്. സംഭവം നല്ല രസമുണ്ട് കാണാനായിട്ട്. അത്യാവശ്യം ലുക്കുള്ളൊരു VU മീറ്ററാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു VU മീറ്ററിനെ പറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ താങ്ക്സ് ഫോർ വാച്ചിങ്.